നിക്കാഹിന്റെ അന്ന് പുതുമാരം ധരിക്കേണ്ട വസ്ത്രം ഏതാ? പടച്ചവനെ കുടുങ്ങിയല്ലോ. ആ അതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്തുണ്ട്. നിക്കാഹിന്റെ അന്ന് പുതുമാരം ധരിക്കേണ്ട വസ്ത്രം ഏതാ? ഇനിയിപ്പോ പുതുമാരന്റെ വസ്ത്രം പറഞ്ഞ പുതിനാരിയുടെ വസ്ത്രം പറയലോ? പിന്നെ പറയാതെ ആ അതൊക്കെ കേക്കണം. ഇപ്പൊ ഓഫാക്കി പോവുങ്ങള്. ഏതായാലും പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രങ്ങളിൽ നിന്ന് ഏറ്റവും പരിശുദ്ധിയുള്ള വസ്ത്രം അത് വെളുത്ത വസ്ത്രമാണ്. വെളുത്ത വസ്ത്രമാണ്. വെളുത്ത വസ്ത്രം എന്നുള്ളത് പരിശുദ്ധിയുടെ അടയാളമാണ്. അത് വല്ലാത്ത പവറുള്ള വസ്ത്രമാണ്. അത് വല്ലാത്ത മഹത്വമുള്ള വസ്ത്രമാണ്. നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കണം. പുതുമാരനാകാൻ പോകുന്ന ചെറുപ്പക്കാരാ പഠിക്കണം. മോനെ പെങ്ങളെ, നിങ്ങളെ മക്കളെ വിവാഹം ചെയ്യുമ്പോ പൊന്നു മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. മോനെ എത്രയോ കളർഫുള്ളായ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് എത്രയോ എത്രയോ ഇല്ല മോനെ. എത്രയോ ഇഷ്ട നിറത്തിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങിയിട്ടില്ലേ? നിക്കാഹി എന്നുള്ളത് ഒരു സുന്നത്തായ ഇബാദത്തല്ല മോനെ. ഒരു സുന്നത്തായ ഇബാദത്തല്ല മോനെ. അതുകൊണ്ട് നിക്കാഹിനെങ്കിലും ആ സുന്നത്ത് നമ്മളൊന്ന് പാലിച്ചുകൂടെ? ചില ചെറുപ്പക്കാരുണ്ട് വെള്ള വസ്ത്രം പോയിട്ട് തലമറക്കാൻ പോലും ഒരു ടവല് പോലും ഇല്ലാതെ നിക്കാഹിന് വരുന്നവരുണ്ട്. നിക്കാഹിന്റെ അന്നെങ്കിലും നമ്മൾ തലമറക്കണം. എന്റെ ചെറുപ്പക്കാരെ നമ്മളെ കുറ്റപ്പെടുത്തുകയല്ല, നല്ലവരാണ് ചെറുപ്പക്കാരെ, നല്ല സ്വലാഹിയത്തുള്ള സ്വഭാവമുള്ളവരാണ്. അവരെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാലും ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്, വെള്ള വസ്ത്രം ധരിക്കൽ വല്ലാത്ത സുന്നത്തുള്ള കാര്യമാണ്. വെളുത്ത വസ്ത്രം ധരിക്കൽ വല്ലാത്ത പ്രതിഫലമുള്ള കാര്യമാണ്. മാഷാ അല്ലാ. അങ്ങനെ നിക്കാഹിന് വേണ്ടി ഒരുങ്ങി വന്നാൽ പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. കല്യാണത്തിന് കല്യാണം കഴിപ്പിക്കാൻ പോകുന്ന പെണ്ണെ, ആ പെണ്ണിന്റെ വാപ്പയും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിക്കാഹിന്റെ മുമ്പ് രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കൽ. അത് നിങ്ങൾക്ക് സുന്നത്തുള്ളതാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ? നിക്കാഹ് കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനും പിന്നെ വലിയ വലിയ എന്ന് പറഞ്ഞാലാരാ? ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ വാപ്പ, അതല്ലെങ്കിൽ വലിയപ്പ, ആരാണോ പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് കൈ കൊടുക്കാൻ വന്നത്, അവര് രണ്ടുപേരും സുന്നത്ത് നമസ്കരിക്കലേ, രണ്ടരക്കാത്ത സുന്നത്ത് നമസ്കരിക്കൽ വല്ലാത്ത സുന്നത്തുണ്ട്. ഇതൊക്കെ ഉണ്ടോ ഉസ്താദ? ഇതൊക്കെ ഉണ്ട്. നിക്കാഹിനെ കുറിച്ച് പറയുമ്പോ നമ്മൾ അരിച്ചു പൊറുക്കി പറയണം. ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കണം ഇൻഷാല്ലാ. നേരത്തെ ഒരു ചെറുപ്പക്കാരൻ മെസ്സേജ് അയച്ചില്ല, ഉസ്താദ് എന്റെ കല്യാണം ആയിട്ടുണ്ട്, അൽഹംദുലില്ലാ, വരുന്ന ബുധനാഴ്ച ഏതൊരു ദിവസം ആ കൂട്ടുകാരൻ പറഞ്ഞു. അള്ളാഹു ആ കൂട്ടുകാരന്റെ കുടുംബ ജീവിതത്തിലും നിക്കാഹിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഗ്ലാമീൻ പറഞ്ഞു കൊടുക്കി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. പറഞ്ഞു വരുന്നത് ഈ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കണം. രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കണമെന്നാണ്. പെണ്ണിനല്ലോ, വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനല്ല, ആ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ പെണ്ണിന്റെ വാപ്പാക്കും പള്ളിയിൽ നിന്ന് രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിച്ചിട്ടാണ് നിക്കാഹിന് വേണ്ടി മുഖാമുഖം മരിക്കേണ്ടത്. അങ്ങനെ മാഷാല്ലാ ഉസ്താദ് ചൊല്ലിത്തരുന്നത് പോലെ നിക്കാഹിന്റെ സീഗകളൊക്കെ നമ്മൾ ചൊല്ലി, സുലാത്തൊക്കെ ചൊല്ലി, ഖുതുബ നിർവഹിച്ച്, ഖുതുബ നിർവഹിക്കുമല്ലോ, വലിയ ഖുതുബ എന്ന് പറഞ്ഞാൽ നിക്കാഹിനന്ന് പ്രസംഗം നടത്തുന്നവരുണ്ട്, അവരെ നിക്കാഹിനെ കുറിച്ചല്ല പറയുന്നത്. ചെറിയ രൂപത്തിൽ ഖുതുബ നിർവഹിച്ച് സുലാത്തും സലാമും ചൊല്ലി ഉസ്താദ്മാര് നിക്കാഹിന്റെ സീഗകൾ ചൊല്ലി തന്നെ മാഷാ അല്ലാഹ് ജീവിതത്തിൽ വലിയ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് നമ്മുടെ ജീവിതം കടക്കുകയാണ്. മാഷാ അല്ലാഹ്. അങ്ങനെ നിങ്ങൾക്ക് എന്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു തന്നു, നിങ്ങളുടെ മകളെ ആ നിക്കാഹിനെ വിവാഹത്തെ ഞാൻ സ്വീകരിച്ചു. മാഷാ അല്ലാഹ്. സന്തോഷത്തോടെ ആ നിക്കാഹം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്ത് ഉദ്ധരിച്ചു കൊണ്ട് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, പിന്നെ ആ ചെറുപ്പക്കാരനും വലിയ കൈപിടിക്കൽ സുന്നത്തുണ്ട് എന്നാണ്.
ആ ചെറുപ്പക്കാരൻ നിക്കാഹിന് വേണ്ടി കൈപിടിച്ചു എന്നല്ല, നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ എഴുന്നേറ്റുകൊണ്ട് മഹർ കൊടുക്കും, അതൊരു ബഹുമാനമാണ്, എഴുന്നേറ്റ് കൊടുക്കൽ നല്ലതാണ്. കാരണം മഹർ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ മഹർ എടുത്തിട്ട് നിങ്ങളുടെ എറിഞ്ഞെടുത്താ പോരെ, അങ്ങനെയല്ലല്ലോ. നമ്മൾ എഴുന്നേറ്റ് നിന്ന് കണ്ടില്ലേ നിങ്ങള് ആ പുതിയാപ്പള പുതിയണ്ണിന്റെ ബാപ്പാക്ക് നമ്മൾ ആ മഹർ ഇങ്ങനെ വളരെ ആദരവോട് കൊടുക്കും. അതങ്ങനെ തന്നെ കൊടുക്കേണ്ടത്. എന്നാ പിടിച്ചോ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കല്ലേ വേണ്ടത്. ഒരു കൈ കൊണ്ടിങ്ങനെ ഒപ്പിട, ഒരു കൈ കൊണ്ടിങ്ങനെ മഹർ കൊടുക്കുക, അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ലേ വേണ്ടത്. അല്ലെങ്കിൽ ഒരു കയ്യിൽ ഇങ്ങനെ മൊബൈല് ആ പറയാ എന്ന് പറഞ്ഞ് ആ നിക്കാഹ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൊബൈലും ഒരു കയ്യിൽ ഇങ്ങനെ മഹർ കൊടുക്കും, അങ്ങനെയല്ലേ വേണ്ടത്. അത് വലിയ ആദരവോടുകൂടെ തന്നെ വലിയ സന്തോഷത്തോടുകൂടി തന്നെ നിങ്ങൾ മഹർ കൊടുക്കണം. കാരണം എന്താ, അത് പ്രധാനപ്പെട്ട ഒരു സാധനമാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, നിക്കാഹ് കഴിഞ്ഞാ നിങ്ങൾ ആ പുതിയ ആപ്പിള പുതിയണ്ണിനെ പുതിയണ്ണിന്റെ വാപ്പാക്കോ വലിയനോ ആരാണോ നിക്കാഹ് കഴിപ്പിക്കാമെന്നത് അവർക്ക് നിങ്ങൾ കൈ കൊടുത്തുകൊണ്ട് ആലിംഗനം ചെയ്യണമെന്ന്. അത് വല്ലാത്ത സുന്നത്തുള്ള കാര്യമാണ്. മാഷാ അല്ലാ, വീണ്ടും പറയുകയാണ് നിക്കാഹിന്റെ സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രിയപ്പെട്ട പുതുമാരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. അല്ലാഹുമ്മ ബാരകല്ലാഹു ലക്കുമാ വ ബാരക അലൈക്കുമാ വ ജമഅ ബൈനകുമാ ഫീ ഖൈറ. മാഷാ അല്ലാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആ പുതുമാരന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ദുആ ചെയ്യണമെന്നാണ്. നിക്കാഹ് കഴിഞ്ഞ ഉടനെ പുതുമാരന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്നാണ്. പുതുമാരന് വേണ്ടിയും പുതുനാരിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്തു കൊടുക്കണമെന്നാണ്. ബാറകല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനകുമാ ഫീ ഖൈറ്. അല്ലാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ മോനെ, നിനക്കും നിന്റെ പ്രിയപ്പെട്ട പുരാര ഭാര്യക്കും ബറക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. എന്ന് പുതുമാരന്റെ കൈപിടിച്ചുകൊണ്ട് ദുആ ചെയ്യൽ സുന്നത്തുണ്ട്. മാഷാ അല്ലാ, അങ്ങനെ കൈപിടിച്ചുകൊണ്ട് ദുആ ചെയ്തു കഴിഞ്ഞാലേ പുതുമാരൻ തിരിച്ച് അങ്ങോട്ടും ദുആ ചെയ്തു കൊടുക്കണമെന്നാണ് മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്. പുതുമാരന് വേണ്ടി നിങ്ങൾ അങ്ങോട്ട് ദുആ ചെയ്തു കൊടുക്കണേ, പുതുമാരൻ തിരിച്ച് ഇങ്ങോട്ടും ദുആ ചെയ്തു കൊടുക്കണമെന്നാണ്. അപ്പൊ വിവാഹം കഴിഞ്ഞ ഉടനെ മാഷാ അല്ലാ, വിവാഹം ചെയ്തു കഴിഞ്ഞ ഉടനെ പുതുമാരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാ, പുതുമാരൻ തിരിച്ച് ഇങ്ങോട്ടും ദുആ ചെയ്യാ, അൽഹംദുലില്ലാഹ്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് പിന്നെ വിവാഹ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം പുതുമാരനെ ആര് കണ്ടാലും എന്ത് ചെയ്യണം, പുതുമാരന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം. ബാറകല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ അല്ലാഹു ബൈനകുമാ ഫീ ഖൈർ എന്ന് പറഞ്ഞിട്ട് പുതുമാരന് വേണ്ടി ദുആ ചെയ്യണം. നിക്കാഹ് കഴിഞ്ഞ ഉടനെ ആദ്യമായിട്ട് ആര് കണ്ടാലും അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണമെന്നാണ്. മാഷാ അല്ലാ, പിന്നെ നമ്മുടെ നാട്ടിലുള്ള ചടങ്ങാണ് മഹർ കെട്ടാൻ പോവുക എന്നുള്ളത്. പറയുമ്പോൾ ഈ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നോട് ദേഷ്യം കാണിക്കരുത്, കാര്യങ്ങളാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായ നിക്കാഹ് നമ്മൾ നടത്തിയിട്ട് പിന്നെ പലരുടെയും ജീവിതത്തിൽ ഹറാമിയത്ത് കടന്നു വരുന്നുണ്ട്. മഹർ കെട്ടാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെ കൂട്ടിയിട്ട് പെണ്ണിനെ കാണാൻ പോകുന്നൊരു സമ്പ്രദായമുണ്ട്. മഹർ കെട്ടാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് പെണ്ണിനെ കാണാൻ പോകുന്ന കൂട്ടുകാരെ കൂട്ടിയിട്ട് പെണ്ണ് കാണാൻ പോകുന്നൊരു കാര്യമുണ്ട്. ഹറാമാണ് മോനെ, അത് ഹറാമാണ്. മഹറൊക്കെ കെട്ടാൻ വേണ്ടി നമ്മൾ പുതിയണ്ണിന്റെ വീട്ടിൽ പോകും, എന്നിട്ടോ കൂട്ടുകാരെ കൂട്ടിയിട്ട് നമ്മൾ പോകും. ആ കൂട്ടുകാർക്ക് ഫോട്ടോ എടുക്കാനാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും പെണ്ണിനെ കാണിച്ചു കൊടുക്കുക, മഹർ കെട്ടുന്നത് കാണാൻ കൂട്ടുകാര്, ഇതൊക്കെ ഹറാമാണ്. എന്തിനാ പ്രിയപ്പെട്ടവർ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നത്? ഇതൊരു ഇബാദത്താണ്. ഈ ഇബാദത്തിലെ
തോന്നിവാസങ്ങൾ ഹറാമിയത്തിന്റെ പ്രവർത്തനങ്ങള് നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. വളരെയധികം ഗൗരവത്തോടെ വിഷയം ശ്രദ്ധിക്കണം. പെണ്ണിന്റെ വാപ്പ ശ്രദ്ധിക്കുക. ഇനി ചെറുക്കം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചെറുക്കനോട് പറയാം, നീ വന്നിട്ട് ഇൻഷാല്ലാ മഹർ കെട്ടിപ്പോയിക്കോ, സന്തോഷത്തോടെ പോയിക്കോ. പക്ഷേ ഇവിടെ വന്നുകൊണ്ട് നിന്റെ കൂട്ടുകാരെയും മറ്റൊന്നും ഇൻഷാല്ലാ കൊണ്ടുവന്നിട്ട് പെണ്ണിനെ കാണിക്കാൻ പറ്റൂല. കാരണം എന്താ, മാഷാല്ലാ നിക്കാഹ് കഴിഞ്ഞില്ലേ, ഇനി സന്തോഷത്തോടെ മഹർ കെട്ടിക്കാണ്. അതല്ലേ ജീവിതത്തിലെ സന്തോഷം. മഹിരിൻ മാലയോ മായി മാരൻ പേരുന്നേ മധുവിതു മതീരിക്കും മഹബൂബല്ലേ, സ്നേഹം പകർന്നോരോ ദിനമാണഞ്ഞേ, സ്നേഹികൾ തമ്മിൽ അങ്ങേ ഇണങ്ങിടുന്നേ, ജീവിത വഴിയിൽ പുതുചരിത്രം ചേർത്ത് ഖൈറിൽ പാതയിൽ മുന്നേറിടുവാനായി നന്മ പകർന്നോരോ മാരൻ വേരും നേ, മഹിറിൻ മാല ചാത്താൻ അണഞ്ഞിടുന്നേ.